പതിവ് പോലെ നമസ്കാരം ഏവർക്കും സിനിമ ചാനലിൻ്റെ പുതിയൊരു ട്രെയിലർ റിയാക്ഷൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യമായി ഞങ്ങളൊരു ഹിന്ദി സിനിമയുടെ ട്രെയിലർ റിയാക്ഷൻ ചെയ്യാൻ പോവുകയാണ്. സോ ഇന്ന് ഞാൻ ട്രെയിലർ റിയാക്ഷൻ ചെയ്യാൻ പോകുന്ന ഹിന്ദി സിനിമയുടെ പേരെന്ന് വെച്ചാൽ അത്രംഗി റേ എന്നാണ്. ഇതിനകത്ത് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട അക്ഷയ് കുമാർ, പിന്നെ സറാ അലി ഖാൻ, ധനുഷ് എന്നിവരാണ്. അപ്പോൾ നമുക്ക് എന്താ ഇതിലേക്ക് കടക്കാം, ട്രെയിലറിലേക്ക് കടക്കാം. ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ, 3 മിനിറ്റ് 11 സെക്കൻഡ് ഉണ്ട്. ഞാൻ സഹിച്ചിരുന്നോണം. ഹോട്ട്സ്റ്റാറിലാണ് തട്ടിക്കൊണ്ടുപോലാണ് ധനുഷ്. സൗത്ത് ഇന്ത്യ ആണ്, തമിഴിനാണ്. सूर्यवंशी नाम है माँ, सीधे राजा राम की डायनेस्टी से हैं। स्वयंवर होता है माया, हम नहीं मानते जबरदस्ती की सर। उसके बाद शादी। एक ही हम दोनों घूम बंदे, उठे ताई लगाती हो चे। गाली नहीं दे रहा है, तमिल में बोल रहा हूँ। मतलब तुमको भी नहीं चाहिए शादी? बिल्कुल नहीं चाहिए मेरी माँ। माँ अपना बहुत पुराना चक्कर, 21 बार भाग चुके इसके साथ विश्व बाबू, हर बार पकड़े चले गए। ये तुमने उतारा नहीं अब तक? तुमने डाला है, तुम ही उतार लो। ये लड़की, she is very dangerous, हाँ? घबरा कह रहे हो बे? अरे छेड़ रहे तुमको यार, और जब छेड़ रहे तो छेड़ जाओ। पापा और सजाद के बाद तुम मिले हो, बस अच्छे आदमी हो गुरु। चाहे कुछ कर लो बेटा, पर होई वही जो राम रची राखा। Like Ravan, he wants me to go behind Hiran. And when the Maidan is up, he will come and uthav you and run away. But let me tell you, the Ramayana has just begun. जय चाहती क्या हो? डिवोर्स पेपर्स पे साइन करके क्यों नहीं चली जाती हो तुम? पर हमको तुम भी अच्छे लगते हो। She wants two birds, one in bush and one in hand. वरना तुम्हें छोड़ना चाहती है, नहीं सजाद को खोना चाहती है। एक बार एक लड़की को दोनों मिल जाएंगे तो क्या आफत आ जाएगी? तो ये एक लड़की मेरी ही किस्मत में होनी थी। साला गर्दा उड़ा दिया। अंदर हो गया हमसे। मम्मी कसम हम सोचे नहीं थे कि इतना बड़ा कांड हो जाएगा। हमारी तो जबरदस्ती से शादी हुई थी, आप तो हमको जानते भी नहीं थे, और यही तय हुआ था ना आपके और हमारे बीच के। दिल्ली पहुंच के आप अपने रास्ते। ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ആദ്യമേ പറയാമല്ലോ, ഹിന്ദിയിൽ കുറച്ച് വീക്കാണ്. സ്കൂൾ ടൈം മുതൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇന്ന് അധികം ഒന്നും പ്രതീക്ഷിക്കേണ്ട. എനിക്ക് മനസ്സിലായ കാര്യങ്ങളെ മാത്രം ഞാൻ പറയാം. ഈ സിനിമ തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഒരു കിഡ്നാപ്പിങ്ങിലൂടെയാണ്. അതായത് ധനുഷിനെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് വരുന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ധനുഷ് ഒരു തമിഴനാണ് എന്ന്, നോർത്ത് ഇന്ത്യക്കാരല്ല തമിഴനാണ് എന്ന്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സറാ അലി ഖാൻ കുറച്ച് കലിപ്പായിട്ടൊരു ക്യാരക്ടറാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി നമ്മുടെ ധനുഷിനെ കൊണ്ട് കെട്ടിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ചെന്നൈ എക്സ്പ്രസ് പോലെ ഇവർ തമ്മിൽ ആദ്യം ഇച്ചിരി ക്ലാഷൊക്കെ ഉണ്ടായിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് അവർ തമ്മിൽ അടുത്ത് അറിഞ്ഞ് അവരൊരു പ്രണയത്തിലാകും എന്നാണ് അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് അകച്ചത്തത് കുട്ടി വീഴുന്നത് പോലെ അക്ഷയ് കുറഞ്ഞ് ഇങ്ങനെ താഴോട്ട് വന്നിട്ട് പുള്ളിക്കാരൻ വരുന്നതോടെ സീൻ അങ്ങ് മാറുകയാണ്. അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ വന്നു കഴിയുമ്പോഴത്തേക്കും സംഭവം ഫുൾ സെലിബ്രേഷൻ മൂഡിലാണ്. അപ്പം വന്ന് കാണുന്ന ഇവരുടെ ഈ അക്ഷയ് കുമാറിൻ്റെ ഫസ്റ്റ് ഇൻട്രഡക്ഷൻ സീൻ എന്ന് വെച്ചാൽ ആ ഒരു ആനയുടെ മണ്ടയ്ക്ക് വന്നൊരു ബലൂണും പറപ്പിച്ചുകൊണ്ട് താഴോട്ട് ഇറങ്ങുന്നതാണ്. അപ്പം എന്നിട്ട് ഇവർ സറാ അലിഖാൻ ഓടി വന്ന് പുള്ളിക്കാരനെ കെട്ടിപ്പിടിക്കുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ എന്താ, ഒന്നെങ്കിൽ മുൻ കാമുകനോ അതുപോലെ എന്തോ ആയിരിക്കണം, അതുപോലെ എന്തോ ഇവർ തമ്മിൽ എന്തോ റിലേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ധനുഷ് ആണെങ്കിൽ ഇവരുടെ ഇടയിൽ കിടന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു
ഒരു കോംപ്ലിക്കേറ്റഡ് റിലേഷൻഷിപ്പാണ് പിന്നെ അവിടെ കാണിക്കുന്നത്. സറാ അലിഖാന് എന്താ അക്ഷയ് കുമാറിനോട് ഒരു കൂടുതൽ ഒരു താല്പര്യം ഉള്ള പോലെ കാണിക്കുന്നു. പിന്നെ ഈ ധനുഷ് കുറച്ച് വിഷമത്തിലായതുപോലെ കാണിക്കുന്നു. പിന്നെ അതിനകത്ത് എന്താ ഒരു പെൺകുട്ടിക്ക് രണ്ട് ആളുകളെ എങ്ങനെ സ്വീകരിക്കുക എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലായി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കൂളിലാണെങ്കിലൊക്കെ ഹിന്ദിയിലൊക്കെ ഭയങ്കര ബാക്കിലായിരുന്നു നമ്മളിപ്പോഴും. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് സത്യമായിട്ട് അറിയത്തില്ല. അപ്പം ഈ സിനിമ 24 December റിലീസ് ചെയ്യുന്നത്. ഒരു ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് വേണമെങ്കിൽ കരുതാം. എനിക്കറിയത്തില്ല, കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ക്രിസ്മസ് ഗിഫ്റ്റ് ആണോ അത് വേറെ എന്തെങ്കിലും ആണെന്നു. അപ്പോൾ എന്താ ഇത് ധനുഷിനെ വെച്ചത് ഈ നോർത്ത് ഇന്ത്യൻ ഓഡിയൻസിനെയും സൗത്ത് ഇന്ത്യൻ ഓഡിയൻസിനെയും ഒരേപോലെ കിട്ടാൻ വേണ്ടിയായിരിക്കും സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആനന്ദ് ആരായിരുന്നു എന്തോ ആനന്ദ് എൽ റായ് എന്ന് പറഞ്ഞാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്തിരിക്കുന്നത് നമ്മുടെ AR റഹ്മാനാണ്. അതാണ് ഇതിൻ്റെ ആ സെലിബ്രേഷൻ മൂഡിനെ ഇങ്ങനെ ഇതിങ്ങനെ കൊണ്ടുപോകുന്നത്. സോ എന്താ കൂടുതലൊന്നും പറയാനില്ല. AR റഹ്മാൻ മ്യൂസിക്കിലാണ് സോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നത്. സിനിമ കണ്ടു കഴിഞ്ഞിട്ട് റിവ്യൂ പറയാം. മറ്റൊരു എപ്പിസോഡുമായി തിരിച്ചു വരുന്നവരെ സ്മിയാനന്ദ്. Bye.